ഹലോ മൈ ഡിയർ സ്റ്റുഡൻസ്, ഐ ആം സ്വപ്ന ഷാജി, അസിസ്റ്റന്റ് പ്രൊഫസർ, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൊമേഴ്സ്, നിർമ്മല കോളേജ്, മൂവാറ്റുപുഴ. ടുഡേ ഐ ആം ഗോയിങ് ടു ഡിസ്കസ് എബൌട്ട് വാട്ട് യു മീൻ ബൈ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ. നമുക്കറിയാം, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ് 1 എം ജി യൂണിവേഴ്സിറ്റിയുടെ പരിധിയിൽ വരുന്ന BCOM സെമസ്റ്റർ 5 സ്റ്റുഡൻസിൻ്റെ കോസ്റ്റ് അക്കൗണ്ടിങ് 1 ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മൊഡ്യൂൾ 2 ആയ മെറ്റീരിയൽ കൺട്രോളിൻ്റെ അവസാന പോർഷനാണ്, നമ്മൾ മൊഡ്യൂൾ 2 മെറ്റീരിയൽ കൺട്രോളിലെ ചാപ്റ്റർ 1 അവസാന പോർഷനാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് കാണാനായിട്ട്, ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത് എന്താണ് ബിൻ കാർഡ്, അതിൻ്റെ ഒരു ഫോർമാറ്റും, കൂടാതെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോയുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലമാണ്. നമുക്കറിയാം, ബിൻ കാർഡ് എന്ന് വെച്ചാൽ ഓർഗനൈസേഷനിൽ എത്രത്തോളം സ്റ്റോക്ക് ഉണ്ട്, ഇഷ്യൂ ചെയ്ത് എത്ര വന്നു പോയി എന്നൊക്കെ കാണിക്കുന്ന ഒരു റെക്കോർഡാണ് ബിൻ കാർഡ്. അതുപോലെ തന്നെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത് മെറ്റീരിയൽ എത്രത്തോളം ഹോൾഡ് ചെയ്യണം, എത്ര എപ്പോൾ വാങ്ങണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ബിൻ കാർഡ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ്. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എഴുതിയെടുത്തതിന് ശേഷം മാത്രം വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക. അപ്പോൾ ഇത് നമുക്ക് നോക്കാം, എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് എഴുതിയെടുക്കണം കേട്ടോ. The following informations are regarding the receipt and issue of material coded 007 which has been obtained from the store records of ABC company. Appam 007 ennu parayna oru materialinte issueum receiptum okkeyana kaanichirikkunnathu. Namukku oru maasathe date aanu avar thannekkunnathu. Date nokkam, 2019 January 1 mudal 20 vare material endu sambhavichu ennaanu parayekkunnathu. ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് 50 യൂണിറ്റ് ഉണ്ടായിരുന്നു. പിന്നീട് 2nd ഒരു 20 യൂണിറ്റ് റിസീവ് ചെയ്തു. 4th ഒരു 30 യൂണിറ്റ് ഇഷ്യൂ ചെയ്തു. 6th വീണ്ടും 25 യൂണിറ്റ് റിസീവ് ചെയ്തു. 8th 15 യൂണിറ്റ് ഇഷ്യൂഡ്, 10th വീണ്ടും ഇഷ്യൂഡ് ആണ്. 13th 15th വീണ്ടും റിസീപ്റ്റ് ആണ്. 20th വീണ്ടും ഇഷ്യൂ ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു ബിൻ കാർഡിൽ നിങ്ങൾ എങ്ങനെ ഇത് റെക്കോർഡ് ചെയ്യും എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് വരാം. ഇതാണ് ഒരു ബിൻ കാർഡിൻ്റെ ഫോർമാറ്റ്. അപ്പോൾ നിങ്ങൾ ഈ ഫോർമാറ്റ് പഠിച്ചു വേണം, കാരണം നെക്സ്റ്റ് ചാപ്റ്ററിൽ ലിഫോ ഫിഫോ എന്നൊക്കെ പറഞ്ഞ മെത്തേഡ് നിങ്ങൾ പഠിക്കും. അതിൽ ഇതേ ഫോർമാറ്റ് തന്നെയാണ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഫോർമാറ്റ് ജസ്റ്റ് നോക്കാം. ബിൻ കാർഡ് എന്നൊരു മെയിൻ ഹെഡിങ്, അതിനുശേഷം ഒരു ഡേറ്റ് കോളം, റിസീപ്റ്റ്, ഇഷ്യൂ, ബാലൻസ്. ഇതാണ് മൂന്ന് മെയിൻ കോളങ്ങൾ, ഡേറ്റും റിസീപ്റ്റ്, ഇഷ്യൂ, ബാലൻസ്. അതിൽ സബ് കോളങ്ങൾ എന്ന് വെച്ചാൽ ഒരു നോട്ട് നമ്പറിൻ്റെ കോളമാണ്, അത് ജസ്റ്റ് ഒന്ന് കൊടുത്തേക്കുക. കമ്പനികളിലൊക്കെ അത് ഫോളോ ചെയ്യാറുണ്ട്. ഒരു നമ്പർ കോളവും ക്വാണ്ടിറ്റി കോളവും, റിസീപ്റ്റ് നമ്പറും ഇഷ്യൂ നമ്പറും ആണ് കേട്ടോ. ഇഷ്യൂ നമ്പറിൻ്റെ കോളവും ക്വാണ്ടിറ്റി കോളവും, ഏറ്റവും അവസാനം ക്വാണ്ടിറ്റിയും ഒരു വെരിഫിക്കേഷനും, അത് ടിക് മാർക്കൊക്കെ ഇടുന്നൊരു സ്ഥലമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് എഴുതുന്നത്. 2019 January 1 നമ്മുടെ കയ്യിൽ ഓപ്പണിംഗ് ബാലൻസ് ഉണ്ട്. അപ്പോൾ ബാലൻസിൻ്റെ കോളത്തിൽ 50 കാണിച്ചു. ഇനി 2019 January 2 നമുക്ക് 20 യൂണിറ്റ് റിസീപ്റ്റ് കിട്ടി. അപ്പം അതോടെ ചേർത്ത് 50, 20, 70 കാണിച്ചു. എന്നാൽ 4th നമ്മളൊരു 30 യൂണിറ്റ് ഇഷ്യൂ ചെയ്തു. അപ്പം 70 നിന്ന് 30 പോയി, ബാക്കി 40. മനസ്സിലാവുന്നില്ല എഴുതി വരുന്നത് എങ്ങനെയാണ്. 6th വീണ്ടും ഒരു റിസീപ്റ്റ്, 25 യൂണിറ്റ്. അപ്പം 40, 25, 65. 8th ഒരു ഇഷ്യൂ, 15 യൂണിറ്റ്. അപ്പം 65 നിന്ന് 15 പോയാൽ 50. ദെൻ 10th വീണ്ടും ഒരു ഇഷ്യൂ, അപ്പം 50 നിന്ന് 10 പോയാൽ 40. ഇനി 13th ഇഷ്യൂ അല്ല, റിസീപ്റ്റ് ആണ് നമുക്ക് കിട്ടിയേക്കണം. 30 യൂണിറ്റ്, അപ്പം 40, 30, 70. 15 വീണ്ടും റിസീപ്റ്റ്, 25. അപ്പം 70, 25, 95. ദെൻ 20th 20 ഇഷ്യൂ ചെയ്തു. അപ്പോൾ 95 നിന്ന് 20 പോയാൽ 75. എളുപ്പമല്ലേ ഇത്. ജസ്റ്റ് കിട്ടുന്നത് കൂട്ടി കൂട്ടി എഴുതുക, പോകുന്നത് കുറച്ച് കുറച്ച് എഴുതുക. അപ്പോൾ ഇതാണ് ഒരു സിമ്പിൾ ബിൻ കാർഡ്. അപ്പോൾ ആ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ എന്നുള്ളതാണ്. ഇറ്റ് ഇസ് എ മെത്തേഡ് ഓഫ് എക്സസൈസിങ് കൺട്രോൾ ഓവർ മെറ്റീരിയൽ. ഇറ്റ് ഈസ് ദ റേഷ്യോ വിച്ച് ദ വാല്യൂ ഓഫ് മെറ്റീരിയൽ കൺസ്യൂംഡ് ഡ്യൂറിങ് എ പീരിയഡ് ബയേഴ്സ് ടു ദി ആവറേജ് സ്റ്റോക്ക് ഹെൽഡ് ഡ്യൂറിങ് ദ പീരിയഡ്. എത്രത്തോളം മെറ്റീരിയൽ നമുക്ക് വേണം എന്നുള്ളത് നമ്മൾ ആവറേജ് സ്റ്റോക്കിൻ്റെ ബേസിസിൽ പറയുകയാണെങ്കിൽ അതാണ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ. നമ്മൾ എത്രത്തോളം മെറ്റീരിയൽ ഒരു ഓർഗനൈസേഷനിൽ സ്റ്റോർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫോർമുല എന്ന് നോക്കാം. ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ ഇസ് ഈക്വൽ ടു കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ കൺസ്യൂംഡ് ഡിവൈഡ് ബൈ കോസ്റ്റ് ഓഫ് ആവറേജ് സ്റ്റോക്കാണ്. കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ കൺസ്യൂംഡ് ഡിവൈഡ് ബൈ കോസ്റ്റ് ഓഫ് ആവറേജ് സ്റ്റോക്ക്. അപ്പോൾ ആദ്യം ആവറേജ് സ്റ്റോക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് ബൈ 2 ആണ് ആവറേജ് സ്റ്റോക്ക്. നമുക്കറിയാം അല്ലേ, ഓപ്പണിങ്ങിൻ്റെ കൂടെ ക്ലോസിംഗ് കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് ആവറേജ് കിട്ടും. എന്തും അങ്ങനെയല്ലേ. ഇനി കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ കൺസ്യൂംഡ് എന്ന് വെച്ചാൽ നമ്മുടെ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ സാധനം തന്നെയാണ് കേട്ടോ. കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ കൺസ്യൂംഡ് എന്ന് വെച്ചാൽ ഈ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് പോലെ തന്നെയുള്ള സംഭവമാണ്, ഇവിടെ മെറ്റീരിയൽ ആയിരുന്നേ ഉള്ളൂ. ഓപ്പണിംഗ് സ്റ്റോക്ക് ഓഫ് മെറ്റീരിയലിൻ്റെ കൂടെ പർച്ചേസ് കൂട്ടിയിട്ട് ക്ലോസിംഗ് സ്റ്റോക്ക് കുറച്ചാൽ മതി. എങ്ങനെയാണ്,
ഓപ്പണിംഗ് സ്റ്റോക്ക് ഓഫ് മെറ്റീരിയലിൻ്റെ കൂടെ പർച്ചേസ് കൂട്ടിയിട്ട് ക്ലോസിംഗ് സ്റ്റോക്ക് കുറയ്ക്കുവാണെങ്കിൽ കിട്ടുന്നതാണ് എന്ത് മെറ്റീരിയൽ കൺസ്യൂംഡ്. ഇനി ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോയെ നമുക്ക് ഡേയ്സിലും പറയാൻ പറ്റും, എത്ര ഡേ ആണെന്ന് പറയാം. ഇൻവെൻട്രി ടേൺ ഓവർ ഡേയ്സ് ഇൻ ടേൺ ഓവർ ഇൻ ഡേയ്സ് ആണെങ്കിൽ ഡേ ഡ്യൂറിംഗ് ദ പീരീഡ്, ഇപ്പോൾ ഒരു വർഷമാണെങ്കിൽ 365 എന്ന് വരും അല്ലേ, ഒരു മാസമാണെങ്കിൽ 30 എന്ന് വരും. അപ്പം ഡേയ്സ് ഡ്യൂറിംഗ് ദ പീരീഡ് ഡിവൈഡ് ബൈ നമുക്കിവിടെ കിട്ടുന്ന ഈ റേഷ്യോ ഇട്ട് കൊടുത്താൽ നമുക്കതിനെ ഒരു ഡേറ്റിലേക്ക് അല്ലെങ്കിൽ എത്ര ദിവസമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി വർഷത്തിലേക്കാണെങ്കിലോ 12 മന്ത്സ് അല്ലേ നമുക്ക് മൊത്തം ഉള്ളത്, അപ്പോൾ 12/2 എന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ. ഇനി നമുക്ക് എൻ്റെ പ്രോബ്ലത്തിലേക്ക് വരാം. കാൽക്കുലേറ്റ് ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ ഫോർ ദ ഇയർ 2030 ഫ്രം ദി ഫോളോയിങ് ഡീറ്റെയിൽസ്. നമുക്ക് മെറ്റീരിയൽ എയും മെറ്റീരിയൽ ബിയും തന്നിട്ടുണ്ട്. അതിൻ്റെ എന്തൊക്കെ തന്നേക്കണേ നോക്കിയേ, നമുക്ക് ഓപ്പണിംഗ് സ്റ്റോക്ക് ഉണ്ട്, ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ട്, പർച്ചേസ് ഉണ്ട്. അപ്പം ഓപ്പണിംഗ് സ്റ്റോക്കിൻ്റെ കൂടെ പർച്ചേസ് കൂട്ടിയിട്ട് ക്ലോസിംഗ് സ്റ്റോക്ക് കുറച്ചാൽ കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ കിട്ടും. അതുപോലെ ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് ബൈ 2 ചെയ്താൽ ആവറേജും കിട്ടും അല്ലേ. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആദ്യം നമ്മൾ കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ കൺസ്യൂംഡ് കണ്ടുപിടിക്കാൻ പോവുക. രണ്ട് മെറ്റീരിയൽ ഉണ്ടല്ലോ, അതുകൊണ്ട് മെറ്റീരിയൽ കൺസ്യൂംഡ് നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. മെറ്റീരിയൽ എ, മെറ്റീരിയൽ ബി എന്ന് പറഞ്ഞ പേര് കൊടുത്തു. ഓപ്പണിംഗ് സ്റ്റോക്കിൻ്റെ കൂടെ പർച്ചേസ് കൂട്ടിയിട്ട് ക്ലോസിംഗ് സ്റ്റോക്ക് കുറയ്ക്കണം, നമ്മൾ പഠിച്ച ഫോർമുല തന്നെ. അപ്പോൾ ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ എഴുതി 15,000, 28,000. അതിൻ്റെ കൂടെ പർച്ചേസ് 225,000, 165,000 കൂട്ടി. അപ്പം 240,000, 163,000 കിട്ടി. അത് ഇന്ന് ക്ലോസിംഗ് സ്റ്റോക്ക് കുറച്ച് കഴിഞ്ഞു, 28,000, 17,500. അപ്പം നമുക്ക് കിട്ടുന്നതാണ് 212,000, 145,500. അപ്പം മെറ്റീരിയൽ കൺസ്യൂമർ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് ആവറേജ് ഇൻവെൻ്ററി കണ്ടുപിടിക്കണം അല്ലേ. ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് ബൈ 2 ആണ് ആവറേജ് ഇൻവെൻ്ററി. അപ്പം മെറ്റീരിയൽ എയുടെയും ബിയുടെയും നമ്മൾ കണ്ടുപിടിക്കണം. മെറ്റീരിയൽ എയുടെ ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറയുമ്പം 15,000 + 28,000/2. മെറ്റീരിയൽ ബിയുടെ ആണെങ്കിലോ 28,000 + 17,500/2. അപ്പം 21,500 എന്നും കിട്ടും, 22,750 എന്നും കിട്ടും. ഇനി ടേൺ ഓവർ റേഷ്യോ കണ്ടുപിടിക്കാം. മെറ്റീരിയൽ കൺസ്യൂംഡ് ബൈ ആവറേജ് മെറ്റീരിയൽ ആദ്യം കണ്ടുപിടിച്ചില്ലേ നമ്മൾ. മെറ്റീരിയൽ കൺസ്യൂംഡ് 212,000 / 21,500, 165,500 / 22,750. അപ്പം 9.86 times എന്നും 6.39 times എന്നും കിട്ടും. ഇനി അപ്പം നമുക്കിനി ഇതിന് വെച്ചൊരു കൺക്ലൂഷനും കൂടെ പറയണം. മെറ്റീരിയൽ ടേൺ ഓവർ റേഷ്യോ ഓഫ് എ ഈസ് ഹൈ, ശരിയല്ലേ. എയുടെ മെറ്റീരിയൽ ടേൺ ഓവർ റേഷ്യോ ഭയങ്കര ഹൈ അല്ലേ, അതുകൊണ്ട് തന്നെ എ ആണ് ഫാസ്റ്റ് മൂവിങ് മെറ്റീരിയൽ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു പോകുന്ന മെറ്റീരിയലാണ് ഏത്, എ. ഇങ്ങനെയാണ് ഈ പ്രോബ്ലം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ മെറ്റീരിയൽ ടേൺ ഓവർ റേഷ്യോ എന്താണെന്നും എങ്ങനെ അത് കണ്ടുപിടിക്കാമെന്നുള്ള കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബിൻഗാർഡിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു, രണ്ട് സിമ്പിൾ പ്രോബ്ലം ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഇനി അല്ല നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അവരുടെ അറിവിലേക്ക് പറയുവാണ്, ഈ ചാനലിൽ നമുക്ക് എം ജി യൂണിവേഴ്സിറ്റി ബികോമിൻ്റെ ഫസ്റ്റ് സെമസ്റ്ററിലെ ഫാം അക്കൗണ്ടിങ്ങിൻ്റെയും കൺസൈൻമെൻറ്റ് അക്കൗണ്ടിൻ്റെയും വീഡിയോസ് അവൈലബിൾ ആണ്. അതുപോലെ എം ജി യൂണിവേഴ്സിറ്റിയുടെ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് 1 3rd semester's കോർപ്പറേറ്റ് അക്കൗണ്ടിങ് 2 4th semester's ഫുൾ വീഡിയോസ് അവൈലബിൾ ആണ്. അതിൽ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് 2 ബാങ്കിങ് കമ്പനി ഒഴികെയുള്ള എല്ലാ വീഡിയോസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിയറി പോർഷൻസും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവൈലബിൾ ആണ്. പിന്നീട് ബികോം സെമസ്റ്റർ 5 കോസ്റ്റ് അക്കൗണ്ടിങ് ആണ് ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി ഒന്ന് അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം മറ്റൊരു പോർഷനായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും താങ്ക് യു.